വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ ചെങ്കുളം പ്രദേശം വനമേഖലയാക്കുവാനുള്ള നടപടിക്കെതിരെ പ്രതിഷേധം വ്യാപകമാകുന്നു. സംഭവത്തിൽ ജില്ലയിലെ ഇടത് എംഎൽഎമാരും മന്ത്രിയും മറുപടി പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ജനവാസ മേഖലകൾ വനമാക്കി മാറ്റാൻ വനംവകുപ്പ് നടപടി തുടരുകയാണ്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ദേവികുളം താലൂക്കിലെ 217 ഏക്കർ സ്ഥലം വനഭൂമിയാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ UDF പ്രതിഷേധവുമായി രംഗത്തെത്തി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട ആനച്ചാലിന് സമീപത്തെ ചെങ്കുളം വനമാക്കി മാറ്റുവാനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് കോൺഗ്രസ് ജനപ്രതിനിധികൾ ആരോപിക്കുന്നു. ഇത് അംഗീകരിക്കാനാവില്ലെന്നും ഇടുക്കി ജില്ലയിലെ ഇടത് MLAമാരും മന്ത്രിയും സംഭവത്തിൽ മറുപടി പറയണമെന്നും അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോർജ് തോമസ് ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, വനഭൂമിയാക്കി പ്രഖ്യാപിച്ച അത്രയും സ്ഥലം പിൻവലിക്കണം, അത് ഉത്തരവ് പിൻവലിക്കണം. അതുപോലെ തന്നെ ഇവിടെ ദേവികുളത്തിന്റെ MLAയും ഈ ജില്ലയിൽ നിന്നുള്ള ഇടതുപക്ഷത്തിന്റെ MLAമാരും റോഷി അഗസ്റ്റിന് മന്ത്രി അടക്കമുള്ള ആളുകൾ ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. ചിന്നക്കനാൽ അടക്കമുള്ള പ്രദേശങ്ങൾ, അതുപോലെ കുമളി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ പല പ്രദേശങ്ങളും ഇവിടെ വനഭൂമിയാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് വനഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്ന നടപടിയുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇതിനെതിരെ ബഹുജന പ്രക്ഷോഭമല്ലാതെ മറ്റു മാർഗമില്ല. ജനങ്ങളെ കബളിപ്പിക്കുന്ന വഞ്ചിക്കുന്ന നിലപാടിനെതിരായി സമരപരിപാടികളായി മുമ്പോട്ട് പോകുമെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയാം. ചിന്നക്കനാലടക്കമുള്ള പ്രദേശങ്ങൾ വനമാക്കി മാറ്റാനുള്ള വനംവകുപ്പിന്റെ ശ്രമം നടക്കുകയാണ്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്ന നയവുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ബഹുജന പ്രക്ഷോഭങ്ങൾ ആരംഭിക്കും. ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഇടുക്കി ജില്ലയിൽ വനമില്ലാത്ത പ്രദേശമായിരുന്നു വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത്. എന്നാൽ ഇപ്പോൾ പുതിയ നീക്കം വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുമെന്നതിൽ തർക്കമില്ല. ന്യൂസ് ബ്യൂറോ, അടിമാലി.